കുവൈറ്റിൽ മരിച്ച കൊല്ലം വിളച്ചിൽക്കാല സ്വദേശി ലൂക്കോസിൻ്റെ മൃതദേഹം വീട്ടിൽ എത്തിച്ചു അല്പം മുമ്പ്. ആർ അരുൺരാജ് വീട്ടിൽ നിന്നും നമുക്കൊപ്പം ചേരുന്നു. അരുൺരാജ്, എനിക്കറിയാം സങ്കടകരമായ ഒരു സാഹചര്യമായിരിക്കും ആ വീട്ടിൽ ഉണ്ടാവുക. കാരണം ഒരുപാട് പ്രതീക്ഷകളുമായി പോയ ഒരാളാണ് ഇങ്ങനെ ചേതനയേറ്റ് വന്നിരിക്കുന്നത്. പറയൂ. തീർച്ചയായും സ്കെയിൻ, അല്പസമയം മുമ്പാണ് ലൂക്കോസിൻ്റെ മൃതദേഹം ഈ വീട്ടിലേക്ക് എത്തിച്ചത്. ഇനി ഈ മതപരമായ ചടങ്ങുകൾ മാത്രമാണ് ഇനി ഇവിടെ നടക്കുന്നത്. ആശുപത്രിയിൽ നിന്ന് രാവിലെ ഈ മൃതദേഹം പുറത്തേക്ക് എടുത്തപ്പോൾ തന്നെ ആശുപത്രി അധികൃതർ വേഗത്തിൽ ചടങ്ങുകൾ പൂർത്തിയാക്കണമെന്ന നിർദ്ദേശം ഈ ബന്ധുക്കൾക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ബന്ധുക്കൾ നൽകുന്ന വിവരം. അതുകൊണ്ട് തന്നെ ശുശ്രൂഷ ചടങ്ങുകൾ അതിവേഗം നടക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ വീടിന് മുന്നിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. കാണാനുള്ളവർ ബന്ധുക്കൾ അതുപോലെ തന്നെ നാട്ടുകാരടക്കം ുള്ളവർക്കായിരിക്കും. ഇവിടെ ഒരു പരിമിതമായ സമയത്തേക്ക് മാത്രമായിരിക്കും ഈ പൊതുദർശനം ഉണ്ടാവുക എന്നുള്ളതാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നതിന് ശേഷമായിരിക്കും മതപരമായ ശുശ്രൂഷ ചടങ്ങുകൾ നടക്കുക. ഇതിനുശേഷം ഇന്ത്യൻ പെന്തക്രോസ് സഭയുടെ ഫെയ്ത്ത് ഹോമിൽ ആയിരിക്കും സംസ്കാര ചടങ്ങുകൾ പൂർണ്ണമായും നടക്കുക. എന്തായാലും ലൂക്കോസിനെ സംബന്ധിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ വൈകാരികമായ അടുപ്പം നാടുമായും കുടുംബാംഗങ്ങളുമായി ഉള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഒരു നാടിന്റെ പരിച്ഛേദമായി തന്നെ ഒരു ജനസമൂഹം ഇവിടെ ഒഴുകിയെത്തുന്നുണ്ട്. ലൂക്കോസ് രാഷ്ട്രീയ പാർട്ടി രംഗത്തടക്കം ഇവിടെ സജീവമായി നിറസാന്നിധ്യമായി പൊതുരംഗത്ത് നിന്നയാളാണ്. അതിനുശേഷമാണ് ഈ കുവൈറ്റിലേക്ക് പോകുന്നത്. കഴിഞ്ഞ 15 വർഷമായി കുവൈറ്റിൽ ജോലി ചെയ്യുന്നെങ്കിൽ പോലും എല്ലാ വർഷവും നാട്ടിൽ കൃത്യമായി എത്തുകയും ആ എത്തുന്ന സമയത്ത് നാട്ടിലുള്ള ഓരോ വ്യക്തികളുമായി കൃത്യമായ അടുപ്പം സൂക്ഷിക്കുകയും ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് ഈ വരുന്ന ഓരോരുത്തരുടെയും മുഖത്ത് ആ വ്യക്തിബന്ധത്തിന്റെ വേദന അത് കൂടുതൽ പ്രകടമാവുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കൃത്യമായ സജ്ജീകരണങ്ങൾ, അത് ഈ പൊതുദർശനത്തിന് സുഗമമാക്കാനുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ ഒരുക്കിയിരിക്കുകയാണ്. ഈ സ്ഥലത്തേക്ക് ജനപ്രതിനിധികളടക്കമുള്ളവർ എത്തി സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള അന്ത്യോപചാരം ഇവിടെ അർപ്പിക്കും എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. വൈകാരികമായ മുഹൂർത്തമാണ്. കാരണം പ്ലസ് ടു കാരിയായ മകൾ ലിൻഡയുടെ ഉന്നത വിദ്യാഭ്യാസത്തിനായി അടുത്ത മാസം വരാനിരിക്കുകയാണ് അപ്രതീക്ഷിതമായി വിയോഗം വാർത്ത ഈ വീട്ടിലേക്ക് എത്തുന്നത്. അത് മകൾക്കടക്കം ഇപ്പോഴും താങ്ങാൻ കഴിഞ്ഞിട്ടില്ല. നമുക്ക് ഈ വീട്ടിലേക്ക് എത്തുമ്പോൾ ഇന്നലെയും മെലഞ്ഞാന്നും അടക്കം ഈ വീട്ടിലേക്ക് എത്തിയപ്പോൾ കേട്ട നിലവിളികളുടെ ആ കരച്ചിൽ ഇപ്പോഴും ആ ചെവിയിൽ ഇങ്ങനെ നമുക്ക് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കാരണം ആ മകളെ സംബന്ധിച്ച് അവളുടെ ഒരു ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടത്തിൽ അച്ഛൻ എത്തുന്നു എന്നുള്ളതായിരുന്നു സന്തോഷം. പക്ഷേ അത് ഇങ്ങനെ ചേതനയേറ്റ ശരീരമായി എത്തുന്നു എന്നൊരിക്കലും പ്രതീക്ഷിച്ചില്ല. ആ വേദനയാണ് മക്കൾക്കെല്ലാം ഉള്ളത്, ഈ ബന്ധുക്കൾക്കുള്ളത്. ഈ കുടുംബത്തെ സംബന്ധിച്ച് ലൂക്കോസിലൂടെ തന്നെയാണ് ഈ കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ കുടുംബത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നാഥൻ, അതിനപ്പുറം വരുമാനം ആർക്കുള്ളത് പ്രവാസ ലോകത്താണെങ്കിൽ പോലും ഈ ലൂക്കോസിലൂടെ മാത്രമായിരുന്നു ഈ ജീവിതം, ഈ വീട് മുന്നോട്ട് പോയത്. അതാണ് ആ ഒരു ജീവിത മാർഗം കൂടിയാണ് ഇപ്പോൾ അവർക്ക് മുന്നിൽ ഇങ്ങനെ നിശ്ചലമായി വന്ന് ചേതനയേറ്റ ശരീരമായി വന്ന് നിൽക്കുന്നത്. അതിൻ്റെ ഒരു ആഘാതവും ആ വീട്ടുകാർക്കുണ്ട്. ഇപ്പോഴും ഈ ലൂക്കോസിൻ്റെ അമ്മയും അച്ഛനും ഇവർക്ക് ഈ മരണം ഇപ്പോഴും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് അവരുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. കാരണം അവർക്ക് അവരിപ്പോഴും ആ ഒരു മാനസികാവസ്ഥയിൽ, ആ മരണ വാർത്ത കേട്ടതിൻ്റെ മാനസികാവസ്ഥയിലെ ആ അമ്പരപ്പിൽ തന്നെയാണ്. അതിൽ നിന്ന് അവർ ഇനി ഇങ്ങനെ അതിനെ ഉൾക്കൊള്ളും എന്നുള്ളതടക്കം നമുക്ക് ഈ വലിയ ജനം തന്നെ ഇവിടേക്ക് എത്തുന്നുണ്ട്. ഈ നാട്ടിലെ ഒരുപാട് ആൾക്കാർ ഇവിടേക്ക് എത്തുന്നുണ്ട്. അതുകൊണ്ട് ഈ നിയന്ത്രണങ്ങൾ കൂടി അവർ ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശമുണ്ട്. കാരണം പെട്ടെന്ന് തന്നെ പൊതുദർശനം പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇതിനുശേഷം മാത്രമേ ആ സംസ്കാര ശുശ്രൂഷകൾ അടക്കം നടത്താൻ കഴിയൂ. അതുകൊണ്ട് ഈ കാര്യങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള ഒരു നിർദ്ദേശം ഇപ്പോൾ ബന്ധുക്കളടക്കം നൽകുകയാണ്. നമുക്ക് ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ വലിയൊരു ജനസഞ്ചയം ഇവിടെ ഇപ്പോൾ ലൂക്കോസിനെ കാണാൻ ഈ വീട്ടിലേക്ക് എത്തുകയാണ്. ഓക്കെ. ആർ അരുൺരാജാണ് കൊല്ലം വെളിച്ചിക്കാല ലൂക്കോസിന്റെ വീട്ടിൽ നമുക്കിപ്പം ചേർന്നത്. ലൂക്കോസ് എരിഞ്ഞടങ്ങിയത് കുവൈറ്റിലെ തീപിടുത്തത്തിലായിരുന്നു. നിങ്ങൾക്കറിയുന്ന പോലെ 50 പേരാണ് കുവൈറ്റിലെ തീപിടുത്തത്തിൽ മരിച്ചത്. അതിൽ 24 മലയാളികൾ ഉണ്ടായിരുന്നു. അതിലൊരാളായിരുന്നു ഈ വെളിച്ചക്കാലയിലെ ലൂക്കോസ്. ഈ ലൂക്കോസിൻ്റെയും കുടുംബത്തിൻ്റെയും സങ്കടത്തിൽ 24 പങ്കുചേരുന്നു. എല്ലാ മലയാളികളും എല്ലാ ഇന്ത്യക്കാരും ഈ മരിച്ച എല്ലാവരുടെയും ദുഃഖത്തിൽ നമ്മളും ഉണ്ട്. സങ്കടകരമായ സാഹചര്യമാണ്. നമ്മൾ ഗൾഫ് നാടുകളിലേക്കൊക്കെ ജോലി തേടിപ്പോയിട്ടുള്ള ആളുകൾ എല്ലാ സ്വപ്നങ്ങളും എരിഞ്ഞടങ്ങിയ ഒരു പ്രഭാതത്തിൽ ഇവിടേക്ക് മൃതദേഹങ്ങളായി വന്നിറങ്ങുന്ന ഒരു വല്ലാത്ത കാലമാണ് നമ്മൾ ഇന്നലെ അനുഭവിച്ചത്.